ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അൺഅക്കാദമി. ഞാൻ നിങ്ങളുടെ വെരിഫൈഡ് എഡ്യൂക്കേറ്റർ ഇസ്മായിൽ കാലടി. നമ്മൾ ടൈം ആൻഡ് വർക്കിന്റെ ഫോർത്ത് ലെസൺ ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 9-10 പ്രോബ്ലംസ് നമ്മൾ നോക്കി, ഡിഫറെന്റ് ടൈപ്സിലുള്ള പ്രോബ്ലംസ്. ഇനി കുറച്ചും കൂടെ ടൈറ്റ് ആയിട്ട് വരുന്ന ടൈം ആൻഡ് വർക്ക് പ്രോബ്ലംസ് ആണ് നമ്മൾ ഈ ലെസണിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ ഈ കോഴ്സിന്റെ ഓവർവ്യൂ, ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ കവർ ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഇതൊക്കെയാണ്. ടൈം ആൻഡ് വർക്ക് പ്രോബ്ലംസിന്റെ ബേസിക്സ്, എൽസിഎം എഫിഷ്യൻസി മെത്തേഡ്, എഫിഷ്യൻസി മെത്തേഡിന്റെ ഒരു ഇൻ ഡെപ്ത്ത്, ഡെപ്ത്തിലുള്ള അനാലിസിസ്, എങ്ങനെ ഇത് അപ്ലൈ ചെയ്യാം, ഏതൊക്കെ ക്വസ്റ്റ്യനിൽ ഇത് അപ്ലൈ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള, അതുപോലെ ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് സോൾവ് ചെയ്യാനുള്ള ട്രിക്സും, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടൈം ആൻഡ് വർക്ക് പ്രോബ്ലംസും, അതിൽ തന്നെ മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ ടൈം ആൻഡ് വർക്ക് പ്രോബ്ലംസും നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒരു റേറ്റിംഗ് നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ റൈറ്റ് സൈഡിൽ റിവ്യൂ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നൽകിയാൽ നിങ്ങൾക്ക് റിവ്യൂവും നൽകാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ലെസണിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എഫിഷ്യൻസിയുടെ ഒരു ഡിഫറെന്റ് വെറൈറ്റിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. A can do a piece of work in 9 days. If B is 50% more efficient than A, then in how many days B can do the same work? ഇപ്പൊ ഈ ക്വസ്റ്റ്യനില് എ ഒരു വർക്ക് ചെയ്യാൻ 9 ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. ബി എയേക്കാളും ഒരു 50% കൂടുതൽ എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ആ ബോക്സിന്റെ എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോ എ ഒരു ദിവസം 100 ബോക്സ് ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബി എന്തായിരിക്കും, അതിന്റെ ഒരു 50% എന്ന് പറഞ്ഞാൽ ഒരു 50 കൂടും. ബി ആ കേസിൽ 150 ബോക്സ് ആയിരിക്കും ഉണ്ടാക്കുന്നത്, അതിന്റെ ഒരു 1.5% കൂടും എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എയ്ക്ക് എന്തെങ്കിലും ഒരു എഫിഷ്യൻസി അസ്യൂം ചെയ്യുക, അതിന് ആ 50% അതിലോട്ട് ഇൻക്രീസ് ചെയ്താൽ ബിയുടെ എഫിഷ്യൻസിയും നമുക്ക് കിട്ടി. അങ്ങനെ നമുക്ക് ഏത് നമ്പർ വേണമെങ്കിലും ഗസ് ചെയ്യാം. ഞാനിപ്പോൾ 100, 150 പറഞ്ഞു, അതുപോലെ നമുക്ക് ചെറിയ ഏതെങ്കിലും നമ്പേഴ്സ്, അതായത് പകുതി എടുത്ത് ആഡ് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സ് എടുക്കാം. എയുടെ എഫിഷ്യൻസി നമ്മൾ 2 എടുത്തു എന്ന് വിചാരിക്കുക. 10 എടുക്കാൻ വേണമെങ്കിൽ 10 എടുത്താൽ ഒരു അതിന്റെ പകുതി 50% കൂടും, അപ്പോൾ 15 ബിയുടെ എഫിഷ്യൻസി. ഏത് നമ്പർ എടുത്ത് ചെയ്താലും കിട്ടുന്ന ഉത്തരത്തിൽ ഒരു വ്യത്യാസവും വരില്ല. ഇങ്ങനത്തെ പെർസെൻറ്റേജ് ഇൻക്രീസ് അല്ലെങ്കിൽ ഇത്ര കൂടുതൽ ട്വൈസ് ത്രൈസ് എന്നൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് എന്ത് എഫിഷ്യൻസി വേണമെങ്കിലും ആദ്യത്തെ എഫിഷ്യൻസി അസ്യൂം ചെയ്യാം. അതിന് ബേസ് ചെയ്തിട്ട് രണ്ടാമത്തെ കാണുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആദ്യത്തെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇവിടെ ഞാൻ 2 എടുക്കുന്നത്, എഫിഷ്യൻസി 2 എടുത്തു. എയുടെ എഫിഷ്യൻസി, അതായത് എ ഒരു ദിവസം 2 കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടാക്കുമെന്ന ലെവലില് 2 എടുത്തു. ഇനി നമ്മൾ ബിയുടെ എഫിഷ്യൻസി കാണാം, ഒരു 50%. 2 എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതി 1 ആ 1 കൂടെ ഇൻക്രീസ് വരുമെന്നാണ് പറഞ്ഞത്. 2+1=3 ബിയുടെ എഫിഷ്യൻസി. ഇനി ബി ആ വർക്ക് ചെയ്യാൻ 9 ദിവസം എടുക്കും എന്നും ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അല്ല, എ ആ വർക്ക് ചെയ്യാൻ 9 ദിവസം എടുക്കുമെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ വർക്ക് കാണാൻ എയുടെ എഫിഷ്യൻസി നമ്മളിവിടെ അസ്യൂം ചെയ്തിട്ടുണ്ട് 2. 2×9 ചെയ്യുക, 18 എയുടെ ടോട്ടൽ വർക്ക്. മൊത്തത്തിലുള്ള ടോട്ടൽ വർക്ക് എപ്പോഴും സെയിം ആയിരിക്കും, അത് നമ്മൾ ആദ്യം മുതലേ പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. എത്ര ബോക്സ് ആണോ ഉണ്ടാക്കുന്നത് ആ ബോക്സിന്റെ എണ്ണം എല്ലാ കാലത്തും സെയിം തന്നെ ആയിരിക്കും. അപ്പം എയുടെ ടോട്ടൽ വർക്ക് കിട്ടിയാൽ അത് തന്നെയാണ് ബിയുടെയും ടോട്ടൽ വർക്ക്. ടോട്ടൽ വർക്ക് 18 കിട്ടി. ഇനി ബിയുടെ എഫിഷ്യൻസി നമ്മളിവിടെ കണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക 18/3. ഈ വർക്ക് ചെയ്യാൻ ബി എത്ര ദിവസം എടുക്കുമെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ എത്ര ആയിരിക്കും, 6 ആയിരിക്കും. ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി കുറച്ചും കൂടെ നല്ലൊരു ടൈറ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് മൂവ് ചെയ്യാം. പലർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഓറ് ആൻഡ്, അത് മിക്സ് ചെയ്തിട്ടുള്ള ടൈം ആൻഡ് വർക്ക് ക്വസ്റ്റ്യൻസ്. അപ്പൊ അത് നമ്മൾ ക്ലിയർ ആയിട്ട് ഇതിൽ പറയും. ഈ ലെസണില് മെയിൻ ആയിട്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. 4 men or 6 women can do same work in 12 days. In how many days will 4 men and 12 women do the same work? ഒരു സ്ഥലത്ത് ഓറാണ്, മറ്റേ സ്ഥലത്ത് ആൻഡ് ആണ്. അത് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക. അതായത് ഓർ എന്ന് പറഞ്ഞാൽ 4 ആണുങ്ങളോ അല്ലെങ്കിൽ 6 പെണ്ണുങ്ങളോ ഒരേ വർക്ക് 12 ദിവസം കൊണ്ട് ചെയ്യും. അവിടെ ഓറാണ്. അപ്പൊ നമുക്ക് അത് രണ്ടും കൂടെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ 4 ആണുങ്ങൾ 12 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 6 വിമൻ 12 ദിവസം, അതാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ രണ്ടും ഒരേ ഡേയ്സ് ആണെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ ഇക്വേറ്റ് ചെയ്യാം. 4 men is equal to 6 women എന്ന് നമുക്ക് ആ സെന്റൻസിൽ തന്നെ പറയാം. ഓർ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചത് എന്താണ്, 4 men and 12 women, അവിടെ എന്താണ്, 4 ആണുങ്ങളും 12 പെണ്ണുങ്ങളും കൂടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതേ വർക്ക് തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നാണ്. ഇവിടെയും എഫിഷ്യൻസി തന്നെയാണ് വരുന്നത്, പക്ഷേ എഫിഷ്യൻസിയിലേക്ക് നമ്മൾ എത്തണം. നമ്മുടെ എൽസിഎമ്മിന്റെ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. തന്ന ഡാറ്റയെ ജസ്റ്റ് ഒരു ഇക്വേഷൻ ആക്കിയിട്ട് എഴുതുക. 4 men എന്നുള്ളതിനെ എം മെന്നിന്റെ എഫിഷ്യൻസി ആണെന്ന് അസ്യൂം ചെയ്തിട്ട് 4m × 12 അങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല. ഇവിടെ ആക്ച്വലി ഇവിടെ 2 12 ആണ്, അപ്പൊ ആ ഇൻറ്റു 12 ആവശ്യമില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് എഴുതുകയാണ്, 4m × 12, രണ്ട് സൈഡിലും 12 ഉണ്ടാവും. 2 12 അങ്ങ് വെട്ടിപ്പോയി. അതാണ് ഞാൻ പറഞ്ഞത്, അത് എഴുതേണ്ട ആവശ്യമില്ല ഡേയ്സ് സെയിം ആണെങ്കിൽ. അപ്പോൾ 4m = 6w എന്ന് കിട്ടി. ഇതിൽ നിന്ന് എമ്മിന്റെയും
ഡബ്ല്യൂന്റെയും വാല്യൂ ഒരു റേഷ്യോ ആയിട്ട് കാണുകയാണ് ചെയ്യുന്നത്. അതായത് ഡബ്ല്യു ഐ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക, അപ്പൊ അപ്പുറത്തെ സൈഡിൽ എന്താവും, 6/4 ആവും, 4 ഇങ്ങോട്ട് പോവും. 6/4 ഒന്ന് ചെറുതാക്കുക, റേഷ്യോനെ ചെറുതാക്കുക, 3/2 ആയി. അപ്പൊ നമുക്ക് ഇവിടെ പ്രൊപ്പോർഷണൽ ആയിട്ട് എമ്മിന്റെ നേരെ കിട്ടുന്നത് എമ്മിന്റെ എഫിഷ്യൻസി ആണ്. അതായത് മെൻ ഒരു ദിവസം 3 ബോക്സുകൾ ഉണ്ടാക്കും, വ്യുമൺ അതേ സമയത്ത് ഒരു ദിവസം 2 ബോക്സേ ഉണ്ടാക്കുകയുള്ളൂ എന്നാണ് നമുക്ക് കിട്ടിയ ഡാറ്റ. ആ ഡാറ്റ നമുക്ക് ആദ്യം തന്ന ക്വസ്റ്റ്യനിൽ അപ്ലൈ ചെയ്യുക. അതായത് 4m ഇൻ 12, 12 ദിവസം അവർ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അവിടെ എഫിഷ്യൻസിയുടെ സ്ഥാനത്ത് ആ എമ്മിന്റെ സ്ഥാനത്ത് ആ വാല്യൂ ഇട്ട് കൊടുക്കാം. അത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഡബ്ല്യൂയുടെ സ്ഥാനത്ത് 2 ഇട്ട് കൊടുക്കാം. ഏത് സ്ഥലത്ത് ഇട്ട് കൊടുത്താലും ടോട്ടൽ വർക്ക് സെയിം ആയിട്ട് കിട്ടും, അത് ശ്രദ്ധിക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു സൈഡ് കൊടുത്താൽ മതി, രണ്ട് സൈഡും വെരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എമ്മിന്റെ ഇട്ടു 4 × 3 × 12 മൊത്തം മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ ടോട്ടൽ വർക്ക് അല്ലെങ്കിൽ എത്ര മൊത്തം ബോക്സുകൾ ഉണ്ടാക്കി എന്നുള്ള കണക്ക് നമുക്ക് കിട്ടും. 144 ആയിരിക്കും ആ ആള്. ഇനി ക്വസ്റ്റ്യൻ എളുപ്പമായി കഴിഞ്ഞു, നമുക്ക് ടോട്ടൽ വർക്ക് കിട്ടി. ഇനി അത് ചെയ്യാൻ ഈ 4 men and 12 women രണ്ടുപേരും കൂടെ ആൻഡ് എന്നാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്, ശ്രദ്ധിക്കുക. നേരത്തെ ഓർ ആയിരുന്നു, ആൻഡ് യൂസ് ചെയ്യുമ്പോൾ രണ്ടുപേരും ഉണ്ടാവും. 4m + 12w എന്നായിരിക്കും ഇക്വേഷൻ വരിക. അപ്പൊ 4m + 12w നമ്മൾ എമ്മിന്റെയും നമുക്ക് കിട്ടിയ എമ്മിന്റെയും ഡബ്ല്യൂടെയും വാല്യൂ സബ്സ്റ്റിറ്റ് ചെയ്യുക. അതായത് 4 × 3 + 12 × 2 വുമൺ എന്നുള്ളതിൽ ആ 2 ആണ് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. 12w എന്നുള്ള ഇവിടെ 4m ന്റെ 3 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇവിടെ 12 × 3 = 12 എത്രയാണ്, 12 × 2 = 24. 12ഉം 24ഉം കൂടെ ആഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും, മൊത്തം 36 മൊത്തം ഈ 4 men ന്റെയും 12 women ന്റെയും വർക്കായിട്ട് കൂട്ടും. അങ്ങനെയാണെങ്കിൽ എത്ര ഡേയ്സ് വേണമെന്ന് ചോദിച്ചാൽ ഇനി കിട്ടി ഇവരുടെ എഫിഷ്യൻസി നമുക്ക് കിട്ടി, ഇനി ടോട്ടൽ വർക്കും ഇവിടെ ഉണ്ട്, രണ്ടും തമ്മിൽ ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര ഡേയ്സ് എന്ന് കിട്ടും. 144/36 ചെയ്യുമ്പോൾ നമുക്ക് 4 days ഉത്തരമായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ ഇതിന്റെ സ്റ്റെപ്പ്. ഇത് ബേസിക് ക്വസ്റ്റ്യൻ ആണ്, ഇതിന്റെ കൂടെ കുറച്ചും കൂടെ ഒരു ലെവൽ കൂടി ക്വസ്റ്റ്യൻ അടുത്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ 4 men, 4 12 boys അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എല്ലാ ക്വസ്റ്റ്യൻസിലും ഈ മെത്തേഡിൽ ഫോളോ ചെയ്യുക. ചെയ്യേണ്ടത് ഇതാണ്, രണ്ടുപേരുടെ എഫിഷ്യൻസി ഒരു റേഷ്യോ ആയിട്ട് കണ്ടെത്തുക, ആ എഫിഷ്യൻസി വെച്ചിട്ട് ടോട്ടൽ വർക്ക് കണ്ടെത്തുക, എന്നിട്ട് ചോദിച്ച വർക്കിന്റെ ആ എമൗണ്ടും കണ്ടെത്തിയിട്ട് ടോട്ടൽ വർക്കിനെ ആ എമൗണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ഡേയ്സ് കിട്ടും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നമ്മൾ നേരത്തെ ചെയ്ത അതേ മോഡൽ തന്നെയാണ്, കുറച്ചും കൂടെ വലുതാക്കി എന്നേ ഉള്ളൂ. 2 men and 3 women ക്യാൻ ഡു എ പീസ് ഓഫ് വർക്ക് ഇൻ 10 days, വൈൽ 3 men and 2 women ക്യാൻ ഡു ദ സെയിം വർക്ക് ഇൻ 8 days. രണ്ട് കണ്ടീഷൻസ് തന്നിട്ടുണ്ട്. ദെൻ 2 men and 1 woman can do the same work in എത്ര ഡേയ്സ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് കണ്ടീഷൻ വൈല് യൂസ് ചെയ്തിട്ട് രണ്ട് കണ്ടീഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടുണ്ട്. രണ്ടാളും ചെയ്യുന്ന വർക്ക് സെയിം ആണ്, എല്ലാ ക്വസ്റ്റ്യനിലും വർക്ക് സെയിം ആയിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം, രണ്ടിന്റെയും ഇക്വേഷൻ എഴുതാം. 2m + 3w എത്ര ഡേയ്സ് ആണ് അവരുടേത്, അവരുടേത് മൊത്തത്തിൽ 10 days ആണ്. അപ്പുറത്ത് 3m + 2w അവരുടെ ഡേയ്സ് എത്രയാണ്, 8 ആണ്. അത് രണ്ടും ഈക്വൽ ആണെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാവും. അപ്പൊ അത് ജസ്റ്റ് ഇക്വേഷൻ ആയിട്ട് എഴുതുക. 2m + 3w × 10 = 3m + 2w × 8. ഇനി ഇവിടെ ചെയ്യേണ്ടത് ഇവിടെ വെട്ടിപ്പോക്കാൻ പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ വെട്ടുക, അല്ലെങ്കിൽ കുറെ വലിയ വാല്യൂസിലേക്ക് നമ്മൾ കാൽക്കുലേഷൻസ് പോകും, നമുക്ക് ടൈം ഒരുപാട് നഷ്ടം വരും. അപ്പൊ ഇവിടെ 10ഉം 8ഉം ഞാൻ വെട്ടി. അപ്പൊ ഈ സൈഡിൽ 4 ആവും, അപ്പുറത്തെ സൈഡിൽ 5 ആവും. ഇനി മൾട്ടിപ്പിൾ ചെയ്യുക, ബ്രാക്കറ്റിന്റെ ഉള്ളിലുള്ളത് അതുപോലെ വെച്ച ശേഷം, സിംപ്ലിഫൈ ചെയ്ത ശേഷം മൾട്ടിപ്പിൾ ചെയ്യുക. അപ്പം 2 × 5 വരും 10m, അപ്പുറത്ത് 3 × 5 15w വരും. ഇപ്പുറത്തെ സൈഡിൽ 3 × 4 12m, 2 × 4 8w വരും. നിങ്ങൾ എഴുതി ഒപ്പം ചെയ്തു നോക്കുക, അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഞാൻ ഇങ്ങനെ പറയുന്നത് മാത്രം കേട്ടിട്ട് കാര്യമില്ല, നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് നിങ്ങൾക്ക് അറിയുന്ന സ്റ്റെപ്പുകൾ ഇങ്ങനെ എഴുതി വെക്കുക, എന്നിട്ട് എവിടെയെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന സ്റ്റെപ്പ് വരുമ്പോൾ അത് ക്ലിയർ ചെയ്യുക. ഇനി നമുക്ക് ആവശ്യം എന്താണ്, m/w വേണം. അതിനെന്ത് ചെയ്യണം, എല്ലാ എമ്മിനെയും ഒരു സൈഡിലേക്ക് കൊണ്ടുപോവുക, എല്ലാ ഡബ്ല്യൂയും ഒരു സൈഡിലേക്ക് കൊണ്ടുപോവുക. ഈ 8 നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഈ 10 അങ്ങോട്ടും കൊണ്ടുപോയി. അപ്പൊ എന്തായി, 7w = 2m എന്ന് കിട്ടി. നേരത്തെ പോലെ ക്രോസ് ചെയ്തു, 2 × m ആണ് അത് ആക്ച്വലി. അപ്പം ആ എമ്മിനെ ഇപ്പുറത്തേക്ക് ഡബ്ല്യൂവിനെ കൊണ്ടുപോയി 2 ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ 7/2 എന്ന് കിട്ടും. m/w = 7/2. ഇത് കിട്ടലാണ് നമ്മുടെ ക്വസ്റ്റ്യനിലെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ആയി, പകുതിയായി ക്വസ്റ്റ്യൻ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ടോട്ടൽ വർക്ക് കാണുക, നമ്മുടെ തന്ന കണ്ടീഷനിലുള്ള വർക്ക് എത്ര ആയിരിക്കും നോക്കുക, അതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം ഇവിടെ എടുത്ത കണ്ടീഷൻ ഇല്ലേ, ഈ മൾട്ടിപ്പിൾ ചെയ്യാൻ എടുത്ത കണ്ടീഷൻ, അവിടെ എമ്മിന്റെയും ഡബ്ല്യൂയുടെയും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 2 × 7 ചെയ്യുക, 3 × 2 ചെയ്യുക, മൊത്തത്തിൽ ചെയ്ത ശേഷം 10 ചെയ്യുക. 14 + 6 × 10 ആയിരിക്കും 200 ടോട്ടൽ വർക്ക് ആയിട്ട് കിട്ടും.
അതായത് 200 ബോക്സ് ആണ് ഇവർ ഉണ്ടാക്കുന്നത്. രണ്ടുപേരുടെ എഫിഷ്യൻസിയും ഉണ്ട്. നമ്മളോട് എന്താണ് ചോദിച്ചത്? ദെൻ ടു മെൻ ആൻഡ് വൺ വുമൻ ക്യാൻ ഡു ദ സെയിം വർക്ക്. രണ്ട് മെന്നും ഒപ്പം ഒരു വുമണും കൂടെ കൂടിയാൽ ആ 200 ബോക്സ് ഉണ്ടാക്കാൻ എത്ര ദിവസം എടുക്കുമെന്നാണ്. അപ്പൊ അവര് ആ രണ്ട് മെന്നും വൺ വുമനും ഒരു ദിവസം എത്ര ബോക്സ് ഉണ്ടാക്കുന്ന ആദ്യം കാൽക്കുലേറ്റ് ചെയ്യുക. 2 × 7 + 1 × 2 ചെയ്യുക. അത് ചെയ്യുമ്പോൾ നമുക്ക് 16 കിട്ടും. 200 ടോട്ടൽ വർക്കും ഈ രണ്ട് മെന്നിന്റെയും വൺ വുമന്റെയും വർക്കും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡേയ്സ് കാണാനൊന്നുമില്ല. 200 ÷ 16 ചെയ്യുക. വെട്ടിച്ചെറുതാക്കുമ്പോൾ 25/2 കിട്ടും. അപ്പൊ എന്തായാലും ഓപ്ഷൻസിൽ ഉണ്ടാവുക 12 ×1/2 എന്നുള്ള ഫ്രാക്ഷൻ ആയിരിക്കും. അതായത് 12.5 ഡേയ്സ് അല്ലെങ്കിൽ 12.5 എന്നും RRB ഒക്കെ ആണെങ്കിൽ ഉണ്ടാവും. PSC ആണെങ്കിൽ എപ്പോഴും ഫ്രാക്ഷൻ ആയിട്ടായിരിക്കും ഉത്തരം ഉണ്ടാവുക. 12 ×1/2 ഡേയ്സ് എന്നായിരിക്കും ഓപ്ഷനിൽ ഉണ്ടാവുക. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ സ്റ്റെപ്സും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ലെസൺ ഇഷ്ടമായ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ കോഴ്സിനെ റിവ്യൂ നൽകാൻ ശ്രദ്ധിക്കുക. റൈറ്റ് റിവ്യൂ എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് റിവ്യൂ എഴുതുക. എന്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. അതുപോലെ എന്റെ മാത്സ് ക്ലാസുകൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹാറ്റ്സ് എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്യുക. പ്രൊഫൈലിൽ പോയാൽ ഡെഡിക്കേറ്റ് ഹാറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ഈ കോഴ്സ് നിങ്ങളുടെ ഫ്രണ്ട്സ് ടൈം ആൻഡ് വർക്ക് ബുദ്ധിമുട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വൺ. ഇനിയും കൂടുതൽ ക്വസ്റ്റ്യൻസുമായി അടുത്ത ലെസണിൽ നമുക്ക് കാണാം.